നിങ്ങൾ? ഞങ്ങൾ തന്നെ സാർ. അതെ. നിങ്ങൾ ആരാണ്? ഇവരൊക്കെ എന്റെ കൂടെ വന്നവരാണ് സാർ. അതെ, ഇവരാരൊക്കെയാണ്? അവരിവരൊക്കെയാണ് സാർ. അവരാരെങ്കിലും ആയിക്കോട്ടെ സാർ. മര്യാദയ്ക്ക് സംസാരിക്കണം. അങ്ങനെ ആരെങ്കിലും അല്ല സാർ, ഇതെന്റെ കൂടെ പറപ്പായ അച്ഛൻ പ്രഭു, സി എ ഡി വിക്രം. സാർ പറ്റി കളിച്ചോണ്ടിരുന്നപ്പോ പാർക്കി വീണു. എന്താ വീഴാൻ പാടില്ലേ? കുട്ടികളാവുമ്പോ വീഴും എഴുന്നേൽക്കും, വീഴും എഴുന്നേൽക്കും, വീഴും എഴുന്നേൽക്കും. നിങ്ങളോട് കുട്ടിയെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്? വിവരക്കേട് പറയാതെ സ്ത്രീയെ, കുട്ടികളെ പാർക്കിലല്ലാതെ പാർലമെന്റിൽ കൊണ്ടുപോകാൻ പറ്റുമോ? കുട്ടിയെ ആയിട്ടാ നോക്കുന്നത് എനിക്കറിയാം. ഐ വോണ്ട് അലൂസ് റെസ്പോൺസിബിലിറ്റീസ്. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കോർട്ടിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടതായി വരും. ഡു യു അണ്ടർസ്റ്റാൻഡ്? ഐ ഡോണ്ട് അണ്ടർസ്റ്റാൻഡ്. കുറച്ചും കൂടി പറയണം. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും അൻ്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. സാറൊക്കെ വിഗ് വെച്ചിട്ടുണ്ടെങ്കിൽ കാക്ക ഷോക്ക് അടിച്ച് വീണ്, ലോറി കയറി പരന്ന് ഉണങ്ങിയ സാധനം തലവെച്ച്. അതുപോലെ വിശന്ന് കൊടലി കത്തി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴല്ല, ചോറെടുത്ത് ഒരു പിടി വായുള്ളു. അച്ഛൻ വന്നൊരു ഒറ്റ ഡയലോഗാണ്. എന്തോടാ, 10-35 വയസ്സായില്ലടാ, ഇപ്പോഴും ഞാൻ പണിയെടുത്തിട്ട് വേണം നിനക്ക് തിന്നാൻ. കല്യാണത്തിക്ക് മുന്നാടി ഒരു നൊണപ്പ്. இந்த புளிச்ச தண்ணி பையில கல்யாணம், அவனுக்கு நான் தான் துணை மாப்பிளையா போறேன். நீ துணை பொண்ணா வரணும், வர்ற. ஐயோ, துணை பொண்ணால வர முடியாது. ஐயோ. പുരുഷന്റെ മുറിയിൽ പാതിരാത്രക്ക് ഒരു പെങ്കൊച്ചിങ്ങനെ വന്ന് നിക്കാൻ പാടില്ല. ഓ, ഒരു വലിയ പുരുഷൻ. എന്തായാലും അല്ലെ സംശയം ഉണ്ടോ? ആ സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? സംശയം ഉണ്ടെങ്കിൽ ഇയാളൊന്ന് പോയ രാമൻ. ഇയാളുടെ ഓ, ഞാനാണ് രാമൻ. അല്ല, ഞാൻ രാമൻകുട്ടിയേ. അയ്യോ, ലൈഫ് പോരണ്ടിരുങ്ക. അതാ അഴകാണ പെണ്ണുങ്ങളെ സെക്കൻഡ് ടൈം തിരുമ്പി പാക്കുന്നത്. ആണോ, അവങ്ങളെ എത്തനെ വാട്ടി വേണാ പാക്കലാങ്ക. അഴകാണ പെണ്ണുങ്ങളെ പാത്ത തന്നെ എന്ത് പ്രശ്നമല്ല. ബൈ.